നമസ്കാരം. ജില്ലാ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജില്ലയിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വൻ വർധന. സമ്പർക്ക വ്യാപനത്തിന് കാരണം ജാഗ്രത കുറവെന്ന് നിഗമനം. കോവിഡ് വ്യാപനം രൂക്ഷം. കോർപ്പറേഷൻ പരിധിയിൽ അടുത്ത 14 ദിവസത്തേക്ക് കർശന നിയന്ത്രണങ്ങൾ. രാമനാട്ടുകരയിൽ പുതിയ ആർടിഒ ഓഫീസ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. കോഴിമാലിന്യ ശേഖരണത്തിന് പെരുവയലിൽ സ്ഥിരം സംവിധാനം. കടകളിൽ നിന്ന് നേരിട്ട് ശേഖരിക്കും. കോവിഡ് കാലത്ത് ഹൃദയാരോഗ്യ സംരക്ഷണം പ്രധാനമെന്ന് ഓർമ്മപ്പെടുത്തി സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. ഞാൻ അരുണിമ വിജയൻ. വിശദമായ വാർത്തകളിലേക്ക്. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ കോവിഡ് രോഗവ്യാപനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. 14 ദിവസത്തേക്കാണ് നിയന്ത്രണങ്ങൾ. നഗരപരിധിയിൽ സമ്പർക്ക രോഗവ്യാപനം ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് 14 ദിവസത്തേക്കുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. മാർക്കറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, ഹാർബറുകൾ എന്നിവിടങ്ങളിലെ സന്ദർശനം നിയന്ത്രിക്കും. ആളുകളുടെ പ്രവേശനം സാമൂഹിക അകലം പാലിച്ചായിരിക്കണം. 6 അടി അകലം നിർബന്ധമായും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും. മാർക്കറ്റുകൾ പോലുള്ള തിരക്കേറിയ എല്ലാ സ്ഥലങ്ങളിലും പോലീസ് കർശനമായ നിരീക്ഷണം ഉറപ്പാക്കി. ഹാർബറുകൾ, മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലെ നിയന്ത്രണ ചുമതല മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കായിരിക്കും. ജനക്കൂട്ടം കൂടുതലുള്ള ഇത്തരം പ്രദേശങ്ങളിൽ ക്വിക്ക് റെസ്പോൺസ് ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. മേൽനോട്ട ചുമതല ഇൻസിഡന്റ് കമാൻഡർമാർക്കായിരിക്കും. ജോലിസ്ഥലങ്ങളിൽ മാസ്കുകൾ, സാനിറ്റൈസർ എന്നിവ തൊഴിലുടമകൾ നൽകുന്നു എന്നും ഉറപ്പുവരുത്തണം. വിവാഹത്തിന് 50 പേർക്കും മരണചടങ്ങുകളിൽ 20 പേർക്കും മാത്രമേ പങ്കെടുക്കാൻ അനുമതിയുള്ളൂ. പങ്കെടുക്കുന്നവരുടെ വിവരങ്ങൾ കോവിഡ് 19 ജാഗ്രതാ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യും. ഇത് പാലിക്കുന്നുവെന്ന് പോലീസ് ഉറപ്പാക്കും. ഹാൻഡ് സാനിറ്റൈസർ നിർബന്ധമായും ഉണ്ടായിരിക്കണം. 6 അടി സാമൂഹിക അകലം പാലിക്കുകയും വേണം. പൊതു കൂടിച്ചേരലുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി. സാമൂഹികം, രാഷ്ട്രീയം, കായികം, വിനോദം, സാംസ്കാരികം, മതപരം തുടങ്ങിയ ഒത്തുചേരലുകളിൽ 5-ൽ കൂടുതൽ പേർ പങ്കെടുക്കാൻ പാടില്ല. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കളിസ്ഥലങ്ങൾ, ജിംനേഷ്യം, ടർഫ്, നീന്തൽക്കുളങ്ങൾ, സിനിമാ ഹാളുകൾ, ഓഡിറ്റോറിയങ്ങൾ എന്നിവ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ മെഡിക്കൽ അടിയന്തര സാഹചര്യങ്ങൾക്കും ആവശ്യ വസ്തുക്കൾക്കും സേവനങ്ങൾക്കും ഒഴികെ ആളുകൾ പുറത്തിറങ്ങുന്നില്ലെന്നും അകത്തേക്ക് പ്രവേശിക്കുന്നില്ലെന്നും ഉറപ്പുവരുത്തും. ജില്ലയിൽ രോഗികൾ കൂടുതലുള്ള 3 പ്രധാന ക്ലസ്റ്ററുകളിൽ 2 എണ്ണം കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലാണ്. ജില്ലയിലെ 9 ക്രിട്ടിക്കൽ കണ്ടെയ്ൻമെന്റ് മേഖലകളിൽ 5 എണ്ണവും കോർപ്പറേഷൻ പരിധിയിലാണ്. ജില്ലയിൽ പ്രതിവാര ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 4% ഈ മാസം അവസാന വാരത്തിലെത്തുമ്പോൾ 10% ഉയർന്നതായി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. ആകെയുള്ള രോഗികളിൽ 46.5% കഴിഞ്ഞ 14 ദിവസത്തിനിടയിൽ റിപ്പോർട്ട് ചെയ്തവയാണ്. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കോവിഡ് പ്രതിദിന കണക്ക് 1000-ത്തോടടുത്തിട്ടും ജാഗ്രത കാണിക്കാൻ മടിച്ചു നഗരം. രോഗവ്യാപനത്തിനിടയിലും നിരത്തിലും കടകളിലും ആളുകൾ സാമൂഹിക അകലം പാലിക്കാത്തതും മാസ്ക് കൃത്യമായി ധരിക്കാത്തതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. പ്രതിദിന കണക്കിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ജില്ലയിൽ 900 കടന്നതും ആളുകളുടെ ശ്രദ്ധക്കുറവിനെ തുടർന്നാണ്. ജില്ലയിൽ ഞായറാഴ്ച വരെ 60 പേരുടെ ജീവൻ കോവിഡ് കവർന്നു. ശ്രദ്ധയില്ലാതെ ഇനിയും പുറത്തിറങ്ങി നടന്നാൽ ഓരോ വീടുകളിലുമുള്ള പ്രായമായവരും കുഞ്ഞുങ്ങളും അസുഖമുള്ളവരുമാണ് കോവിഡിന്റെ ഇരകളാവുക. രോഗവ്യാപനം കുറയ്ക്കാനായി കർശന നിയന്ത്രണങ്ങളാണ് ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയത്. കടകളിലും മാർക്കറ്റുകളിലും സാമൂഹിക അകലം പാലിച്ച് മാത്രമേ ആളുകൾ പ്രവേശിക്കാവൂ എന്ന് നിർദ്ദേശമുണ്ട്. മാളുകളിലും മറ്റും ഇത് പാലിക്കപ്പെടുന്നുണ്ടെങ്കിലും ഉൾപ്രദേശങ്ങളിലുള്ള സൂപ്പർ മാർക്കറ്റ്, കടകൾ എന്നിവിടങ്ങളിൽ സ്വയം കരുതലിന് ചുരുക്ക ചിലർ തയ്യാറാവുന്നുള്ളൂ. ചെറിയ മത്സ്യക്കടകളിലൊക്കെ സാമൂഹിക അകലം ഇല്ലായ്മ പ്രകടമാണ്. ഏത് സ്ഥലങ്ങളിലും വ്യക്തിസമ്പർക്കത്തിലും കോവിഡ് സാധ്യത കണക്കിലെടുത്ത് വേണം ഇടപെടൽ എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് പാളയം മാർക്കറ്റിലുണ്ടായ അവസ്ഥ. ഒരു പരിശോധനയിൽ 200-ൽ കൂടുതൽ പേർക്കാണ് ഇവിടെ പോസിറ്റീവായത്. ഇവിടെ സന്ദർശിച്ച പൊതുജനങ്ങളും നിരീക്ഷണത്തിൽ പോകേണ്ടി വന്നു. പൊതുയിടങ്ങളിലെ ശ്രദ്ധയില്ലാത്ത ഇടപെടലുകൾ എല്ലാവർക്കും മികച്ച ചികിത്സ എന്ന ആരോഗ്യ സംവിധാനത്തെ പ്രതിസന്ധിയിലാക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ ഭയപ്പെടുന്നു.
കോവിഡ് കാലത്തെ ഹൃദയ ആരോഗ്യ സുരക്ഷയുടെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്തവണത്തെ ലോക ഹൃദയ ദിനം കടന്നുപോകുന്നു. കുട്ടികളിലെ ഹൃദ്രോഗം തടയാൻ ഏറെ ശ്രദ്ധ വേണമെന്നും അതിൽ അമ്മമാർക്കുള്ള പങ്ക് വലുതാണെന്നും ആശ്രമിമിസ് ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ രേണു പി കുറുപ്പ് പറയുന്നു. ഇത്തവണത്തെ ഹൃദയ ദിനം കടന്നുപോകുന്നത് ഏറെ പ്രാധാന്യത്തോടെയാണ്. മറ്റേതൊരു കാലത്തേക്കാളും ഹൃദയാരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട കാലമാണ് കോവിഡ് കാലം. നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സമൂഹത്തിനും വേണ്ടി ഹൃദയപൂർവ്വം ഹൃദയധമനി രോഗങ്ങളെ ചെറുക്കുക എന്നതാണ് ഈ വർഷത്തെ ഹൃദയദിന സന്ദേശം. കുട്ടികളിലെ ഹൃദയരോഗത്തെ തടയാൻ ഈ കോവിഡ് കാലത്ത് അമ്മമാർക്കുള്ള പങ്ക് വലുതാണെന്ന് കോഴിക്കോട് ആശ്രമിമിസ് ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ രേണു പി കുറുപ്പ് പറയുന്നു. നവജാത ശിശുക്കളിലെ ഹൃദ്രോഗ ലക്ഷണങ്ങൾ എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്നും കോവിഡ് കാലത്തെ കുട്ടികളുടെ ഭക്ഷണ ക്രമീകരണവും ആരോഗ്യ പരിപാലനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമ്മമാർ തികഞ്ഞ ശ്രദ്ധ ചെലുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഹൃദയ ദിനം അമ്മമാർക്കായി സമർപ്പിക്കുകയാണ് ഡോക്ടർ രേണു പി കുറുപ്പ. ഒരു നവജാത ശിശുവിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വേഗത്തിൽ ശ്വാസം എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കരയുന്ന സമയത്ത് നീലനിറം വരിക, അല്ലാത്ത സമയത്തും നീല കാൽപാദങ്ങളിൽ അല്ലെങ്കിൽ ചുണ്ടിന് ചുറ്റുമൊക്കെ നീല നിറം വരിക, തൂക്കം വയ്ക്കാണ്ടിരിക്കുക, വല്ലാണ്ട് നിർത്താണ്ട് കരയുക, ഇതൊക്കെയാണ് കുഞ്ഞുങ്ങളിലെ ലക്ഷണങ്ങൾ. ഇപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സമയത്ത് നമ്മൾ ഒരു കോവിഡിൻ്റെ മഹാമാരിയിൽ കൂടെ കടന്നു പോകുന്ന കാരണം ആശുപത്രികളിൽ പോകാനുള്ള വളരെയധികം മടിയുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു അപകടകരമായ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ജീവന് തന്നെ അത് ആപത്തുണ്ടാക്കാം. അതുകൊണ്ട് അമ്മമാരാണ് ഏറ്റവും നല്ല ഡോക്ടർമാർ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. തിരിച്ചറിയാനായിട്ടും ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം അവരെ ചികിത്സിക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ പറ്റും. പിന്നത്തെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സമയത്ത് എല്ലാവരും തന്നെ ടി വിയുടെ മുമ്പിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അവരുടെ ആഹാരത്തിൻ്റെ ക്രമത്തിലൊരു നിയന്ത്രണം വയ്ക്കുക, അതുപോലെ തന്നെ അവരെ വീടിനുള്ളിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പുറത്ത് മുറ്റത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെയും ഓടിക്കളിക്കാനാണെങ്കിലും ഒക്കെ പ്രേരിപ്പിക്കുക. അല്ലെങ്കിൽ ഈ ഒരു ഇതിനെ അതിജീവിച്ച് നമ്മൾ വരുമ്പോഴേക്കും ഇവർ മിക്കവാറും പൊണ്ണത്തടിക്ക് അടിമയായി മാറും. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ഹാർട്ട് മാത്രമല്ല, നമ്മൾ കുടുംബത്തിൻ്റെ മുഴുവൻ ഹാർട്ടിനെ നോക്കാനായിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ അമ്മമാർക്കാണ്. അപ്പോൾ ഈ ഒരു ലോക ആരോഗ്യദിനം നമുക്ക് അമ്മമാർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം. ഇത്തരം ഒരു മഹാമാരിക്കാലത്ത് ഹൃദയത്തെ സംരക്ഷിക്കേണ്ടത് ഏറ്റവും അനിവാര്യമായി മാറുകയാണ്. അതിനാൽ തന്നെ ജീവിതശൈലി കൂടുതൽ ആരോഗ്യപരമായും ക്രിയാത്മകമായും നിലനിർത്താൻ ഓർമ്മപ്പെടുത്തുകയാണ് ഇത്തവണത്തെ ഹൃദയ ദിനം. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. ജില്ലാ വാർത്തകളിൽ ഇടവേള. അവസരത്തിനും ചേരുന്ന കർണാഭരണങ്ങളുടെ ആയിരക്കണക്കിന് ഡിസൈനുകളുമായി കാതണി ഉത്സവം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ കാതലണിയോ കലയുടെ പൂർണ്ണ വാർത്തകൾ തുടരുന്നു. രാമനാട്ടുകരയിൽ പുതിയ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വീഡിയോ കോൺഫറൻസിലൂടെ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോഴിക്കോട് താലൂക്കിൽ പുതുതായി അനുവദിക്കപ്പെട്ട രാമനാട്ടുകര ഫറൂഖ് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വലിയ തോതിലുള്ള കുറവാണ് ഉണ്ടായിട്ടുള്ളത്. റോഡിലെ തിരക്ക് കുറക്കുന്നതിനും പൊതുഗതാഗത സംവിധാനം പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഇന്റലിജന്റ് ഗതാഗത സംവിധാനം എന്ന പദ്ധതി നടപ്പിലാക്കി. അതിന്റെ ഭാഗമായി ബസ്സുകളുടെ സമയപ്പട്ടിക ഡിജിറ്റലൈസ് ചെയ്ത് സമയക്ലിപ്തം ഉറപ്പാക്കുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നു. കേന്ദ്രീകൃത ഓൺലൈൻ വാഹന മുഖപരിശോധനാ സംവിധാനം നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ബേപ്പൂർ MLA VK സി മമ്മദ് കോയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. MLA PT റഹീം ഓഫീസ് കോഡ് പ്രകാശനം ചെയ്തു.
എന്നുള്ള ആക്ഷേപം അവർ ഉന്നയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വി കെ സി ആ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അദ്ദേഹത്തിൻ്റെയും ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ടി സി വിനേഷ്, ഫറൂഖ് മുനിസിപ്പൽ ചെയർപേഴ്സൺ കമറുലൈല, രാമനാട്ടുകര മുനിസിപ്പൽ ചെയർമാൻ വാഴയിൽ ബാലകൃഷ്ണൻ, കോഴിക്കോട് ആർ ടി ഒ ഇ മോഹൻദാസ് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കോഴിമാലിന്യ ശേഖരണത്തിന് പെരുവയലിൽ സ്ഥിരം സംവിധാനം ഒരുങ്ങി. ഫ്രഷ് കട്ട് ഓർഗാനിക് പ്രൊഡക്ട്സുമായി ചേർന്ന് കടകളിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ കോഴിക്കടകളിലെ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഫ്രഷ് കട്ട് ഓർഗാനിക് പ്രൊഡക്റ്റുമായി ചേർന്ന് സ്ഥിരം സംവിധാനത്തിന് തുടക്കമായി. പഞ്ചായത്തിലെ മുഴുവൻ കോഴിക്കടകളെയും ബന്ധിപ്പിച്ചിട്ടുള്ളതാണ് പദ്ധതി. ഇനി മുതൽ ഗ്രാമപഞ്ചായത്തിലെ കോഴിക്കടകളിലെ മാലിന്യങ്ങൾ ഫ്രഷ് കട്ട് ഏജൻസി ശേഖരിക്കും. ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി എസ് സിന്ധുവും ഏജൻസി പ്രതിനിധികളും തമ്മിൽ കരാറിലേർപ്പെട്ടിട്ടുണ്ട്. ദിവസവും കടകളിൽ നിന്നും ശേഖരണം നടത്തും. കോഴിമാലിന്യം സൂക്ഷിക്കാൻ എല്ലാ കടകളിലും ഫ്രീസർ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പദ്ധതി ഏറെ ഗുണപ്രദമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വൈ ശാന്ത പറഞ്ഞു. സംസ്കരണവുമായി ബന്ധപ്പെട്ട് പുരൽ ഗ്രാമപഞ്ചായത്തിലെ കോഴിക്കടകളിലെ മാലിന്യങ്ങൾ ശേഖരിക്കുന്നത് ഫ്രഷ് കട്ട് ഓർഗാനിക്സ് പ്രൊഡക്ട്സുമായി സ്ഥിരം സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ചികിത്സകളുടെ മാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് മുഴുവൻ കടകളിലും ഫ്രഷ് കട്ട് ഏജൻസിയുമായി കരാറുകൾ ഏർപ്പെട്ടുകൊണ്ട് ഓരോ ചികിത്സകളിലും പ്രത്യേക ഫ്രീസർ സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. എല്ലാ കടകളെയും ബന്ധിപ്പിച്ചുള്ള പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. പെരുവയൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചോളം ഏറ്റവും വളരെ അഭിമാനകരമായൊരു പ്രവർത്തനത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതൊരു നല്ല പദ്ധതിയാണെന്നും ചിക്കൻ വ്യാപാരികൾ പറഞ്ഞു. കോഴിക്കടകളിലെ മാലിന്യം ഫാമുകൾക്കായിരുന്നു നൽകുന്നത്. ചില സമയങ്ങളിൽ വാഹനങ്ങൾ എത്തിയില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണെന്നും ചിക്കൻ വ്യാപാരികൾ പറഞ്ഞു. ഈ സംവിധാനം ഏറെ ഉപകാരപ്രദമാണെന്നും ചിക്കൻ വ്യാപാരികൾ കൂട്ടിച്ചേർത്തു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. അവശതി അനുഭവിക്കുന്നവർക്ക് സഹായ സ്പർശവുമായി കിഴക്കോത്ത് പഞ്ചായത്ത് സാന്ത്വന സമിതി. പഞ്ചായത്തിലെ വിവിധ യൂണിറ്റുകളിൽ അർഹതപ്പെട്ടവർക്ക് വീൽചെയറും വാക്കറും വിതരണം ചെയ്തു. കിഴക്കോത്ത് പഞ്ചായത്ത് സാന്ത്വന സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ യൂണിറ്റുകളിൽ അവശതി അനുഭവിക്കുന്ന 10 വ്യക്തികൾക്ക് വീൽചെയറും 5 വാക്കറും വിതരണം ചെയ്തു. മർക്കസ് RCFI സഹകരണത്തോടെ നടപ്പാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനം മർക്കസ് ഡയറക്ടറും SYS സംസ്ഥാന ഉപാധ്യക്ഷനുമായ ഡോക്ടർ AP അബ്ദുൽ ഹക്കീം അസ്ഹരി നിർവഹിച്ചു. എലൈറ്റിൽ മർക്കസ് വാലിയിൽ നടന്ന ചടങ്ങിൽ സലാം മാസ്റ്റർ ബുസ്താനി അധ്യക്ഷത വഹിച്ചു. SYS ജില്ലാ സെക്രട്ടറി PV അഹമ്മദ് കബീർ, RCFI CEO റഷീദ് പുന്നശ്ശേരി, CP അസീസ് ലത്തീഫി, OT ഷെഫീഖ് സക്കാഫി, PC ഹമീദ് ഹാജി എന്നിവർ സംസാരിച്ചു. ജാബിർ കച്ചേരി മുക്ക്, സൌദീൻ സക്കാഫി എന്നിവർ നേതൃത്വം നൽകി. കിഴക്കോത്ത് പഞ്ചായത്ത് പരിധിയിൽ വീൽചെയറിന് അർഹരായവർ സ്വാന്തന സമിതിയുമായി ബന്ധപ്പെടേണ്ടതാണെന്ന് സംഘാടകർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. വലിയ അടുക്കള എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് രുചി വേണ്ടേ? ഈ ഒരു കാര്യം ചെയ്യ്, കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി ബ്രാൻഡിലുള്ള ഫസ്റ്റ് ക്ലാസ് ആട്ട, മൈദ, റവ, ചായപ്പൊടി, പിന്നെ അസല് വെളിച്ചെണ്ണി, അതൊക്കെ ഒന്ന് ഉപയോഗിച്ചു നോക്ക്. ഇപ്പഴെന്റെ അടുക്കള ഒരു അടുക്കളയായത്. ഏ, കടുപ്പത്തിലൊരു ചായട്ടം കൊണ്ട് തുടങ്ങിക്കോ, ഞമ്മളെ പണി പടപടാന്ന് കഴിയും. കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി വെളിച്ചെണ്ണയിൽ കോഴി പൊരിച്ചാലും രുചിയുണ്ടല്ലോ. ഹോ, അത് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ലട്ടോ. ഗുഡ് മോർണിംഗ് സർ. ഗുഡ് മോർണിംഗ് സർ. ഗുഡ് മോർണിംഗ്. അലോട്ട്മെന്റിന്റെ കാര്യം അന്വേഷിക്കാൻ വന്നതാണോ? അന്വേഷിക്കാന്ന് മാത്രമേ ഉള്ളൂ സാർ, മാർക്കൊക്കെ വളരെ കുറവാ. എവിടെങ്കിലും കിട്ടുമെന്ന് അറിയാനാ. എന്തിനു വിഷമിക്കണം? MJ അക്കാദമി ഇവിടെ ഉള്ളപ്പോൾ ഈ കുറഞ്ഞ മാർക്കിനെ ഇവിടെ അഡ്മിഷൻ കിട്ടുമോ സാർ? മാർക്കല്ലല്ലോ പ്രധാനം, നിങ്ങളുടെ താല്പര്യമല്ലേ? MJ അക്കാദമിയിൽ എത്തിയാൽ പഠിക്കാനുള്ള താല്പര്യവും മാർക്കും ഇരട്ടിയാകും. MJ അക്കാദമി ഫോർ എക്സലൻസ്. പ്ലസ് വൺ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, CA, CMA, DCA കോച്ചിംഗ്. MJ അക്കാദമി എന്തുകൊണ്ടും മികച്ചൊരു സ്ഥാപനമാണ്. MJയുടെ എല്ലാ ക്വാളിറ്റിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് MJ മാനേജ്മെന്റ് നേരിട്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണ് MJ അക്കാദമി. വാർത്തകൾ തുടരുന്നു. അമൃതാനന്ദമയ്യയുടെ 67 ജന്മദിനം ആഘോഷിച്ച് കോഴിക്കോട് ഹനുമാൻ സേന ഭാരത്. സംസ്ഥാന ചെയർമാൻ ഭക്തവത്സലൻ ആധ്യാത്മിക സദസ് ഉദ്ഘാടനം ചെയ്തു.
അമൃതാനന്ദമയിയുടെ 67-ാമത് പിറന്നാൾ ആഘോഷിച്ചു. കോഴിക്കോട് ഹനുമാൻ സേന ഭാരതിന്റെ നേതൃത്വത്തിലായിരുന്നു ആഘോഷവും വസ്ത്രവിതരണവും. ആധ്യാത്മിക സദസ് സംസ്ഥാന ചെയർമാൻ ഭക്തവത്സലൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ചെങ്കോട്ടുകോണം ഗിരീഷ് സ്വാമി ആധ്യാത്മിക പ്രഭാഷണവും ലഡു വിതരണവും നടത്തി. ചടങ്ങിൽ പുരുഷസ്വാമി രാഹുൽ പ്രഭാത് കല്ലേരി, പുരുഷു മാസ്റ്റർ രാംദാസ് വേങ്ങേരി എന്നിവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. പ്രകൃതി സൗഹൃദ ഉൽപ്പന്ന സംരംഭമായ ഐറാലുവിന്റെ വെബ്സൈറ്റ് പ്രവർത്തനം സജ്ജമായി. ചണം, മുളക്കടലാസ് എന്നിവ ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ സംരംഭത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത്. പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഐറാലു സംരംഭത്തിന്റെ വെബ്സൈറ്റ് തുടങ്ങിയതായി സംരംഭകരായ ഹർഷ പുതുശ്ശേരിയും നിതിൻ രാജും അറിയിച്ചു. ചണം, കടലാസ്, മുള തുടങ്ങിയവ ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, പ്ലാസ്റ്റിക് ദുരുപയോഗം കുറയ്ക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യമിടുന്നതെന്നും ഇവർ വ്യക്തമാക്കി. എന്തുകൊണ്ടൊക്കെയാണ് ഞങ്ങളുടെ കമ്പനി ഡിഫറെന്റ് ആണെന്ന് വെച്ചാൽ, 100% നമ്മളെ നാട്ടില് കൈകൊണ്ട് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് ചണം, കോട്ടൺ, ജൂട്ട്, ബാമ്പു തുടങ്ങിയ ഒരുപാട് ഉൽപ്പന്നങ്ങൾ. അത് വീടുകളിലേക്കുള്ള ആവശ്യത്തിന് അല്ലെങ്കിൽ ഓഫീസ് സ്റ്റേഷനറി, ഗിഫ്റ്റിംഗ്, കോർപ്പറേറ്റ് ഗിഫ്റ്റിംഗ് തുടങ്ങിയ ഒരുപാട് സാധ്യതകളുള്ള ഉൽപ്പന്നങ്ങളാണ് ഞങ്ങൾ നിർമ്മിക്കുന്നത്. ഇതിലൂടെ ഒരുപാട് പേർക്ക് ഞങ്ങൾ ഇപ്പോഴും ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊറോണയുടെ സമയത്ത് ഈ മാർക്കറ്റിലുണ്ടായ വ്യത്യാസം കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ട്രഡീഷണൽ ആയ കലാകാരന്മാരുടെ സഹായിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. അതിലൂടെ വുമൺ ഓൺട്രപ്രണർഷിപ്പ്, അതായത് വീട്ടമ്മമാരായ ഒരുപാട് സ്ത്രീകൾക്ക് അവരുടെ വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്തിട്ട് ഒരു സ്ഥിരമായ ഇൻകം ഉണ്ടാക്കാനുള്ളൊരു മാർഗം കൂടി ഞങ്ങളുടെ കമ്പനിയിലുണ്ട്. നമുക്കറിയാം ലോകത്തുടനീളം പ്ലാസ്റ്റിക് നിരോധിച്ചതാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ഇതേപോലെ പ്ലാസ്റ്റിക് ബാഗുകൾ കൊണ്ടൊക്കെയാണ്. അതുകൊണ്ടൊക്കെയാണ് ഇത്രയും ശക്തമായൊരു നിരോധനം വന്നത്. പക്ഷേ ഈ ഒരു കൊറോണ സമയത്ത് നമുക്കറിയാം അതിലൊരു റിലാക്സേഷൻ വന്നിട്ടുണ്ട്. അത് കാരണം സ്ഥിരമായിട്ട് വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരുപാട് പേരെ അത് ബാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം ചെറിയ യൂണിറ്റുകളായാണ് പ്രവർത്തനം തുടങ്ങുക. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ, സ്റ്റാർട്ടപ്പ് ഇന്ത്യ, MSAI എന്നിവയുടെ അംഗീകാരവും നേടിയതാണ് ഐറാലു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കാർഷിക ബിൽ കർഷകരോട് കാണിക്കുന്ന കൊടും ചതിയെന്ന് കിസാൻ ജനത. പുതിയ കാർഷിക ബില്ലിനെതിരെ കിസാൻ ജനത നൊച്ചാട് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജനറൽ സെക്രട്ടറി വത്സൻ എടക്കോടൻ. ഇന്ത്യയുടെ ജീവശ്വാസമായ കാർഷിക മേഖലയെ ഏതാനും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച കാർഷിക ബിൽ കർഷകരോട് കാണിക്കുന്ന കൊടും ചതിയാണെന്ന് കിസാൻ ജനത സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സൻ എടക്കോടൻ പറഞ്ഞു. പുതിയ കാർഷിക ബില്ലിനെതിരെ കിസാൻ ജനത നൊച്ചാട് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. KM കുഞ്ഞികൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. ലത്തീഫ് വെള്ളിക്കോട്ട്, VK ഭാസ്കരൻ, CH ബാബു, C കുഞ്ഞിക്കണാരൻ നായർ എന്നിവരും സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.